Aquascaping 101 for beginners ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത് വീഡിയോ ടൈറ്റിൽ കണ്ടാൽ തന്നെ അറിയാം അക്വാറിയം ഫെർട്ടിലൈസറുകളെ പറ്റിയാണ്. അപ്പോൾ അക്വാറിയം ഫെർട്ടിലൈസറുകൾ ശരിക്കും എല്ലാ അക്വാറിയത്തിലും ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഉണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരു അക്വാറിയത്തിൽ ഒരു ഇക്കോസിസ്റ്റം ആണ് നമ്മളൊരു അക്വാറിയത്തിൽ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിലെ ചെടികൾക്ക് വളരാൻ വേണ്ട ഒരു ന്യൂട്രിയൻസ്, അതായത് മാക്രോ ആയിക്കോട്ടെ മൈക്രോ ആയിക്കോട്ടെ, ഇതെല്ലാം കാലക്രമേണ, അതായത് ചെടികൾ ഉപയോഗിക്കുന്നതനുസരിച്ച് അതിൻ്റെ അളവ് ആ അക്വാറിയത്തിൽ കുറയും. ആ കുറയുന്ന അളവിനെ നികത്താനായാണ് നമ്മൾ ഫെർട്ടിലൈസറുകൾ ഉപയോഗിക്കുന്നത്. അപ്പം ഈ കൂട്ടത്തിൽ ഫെർട്ടിലൈസറുകൾ നമുക്ക് രണ്ടായിട്ട് കാറ്റഗറൈസ് ചെയ്യാം. അതായത് ഒന്നാമത്തേത് മാക്രോ ന്യൂട്രിയൻസ്, അതായത് അളവിൽ വളരെ കൂടുതലായി ആവശ്യമുള്ളത്, വളരെ പ്രധാനപ്പെട്ട ന്യൂട്രിയൻസ് ആണ് മാക്രോ ന്യൂട്രിയൻസ്. അതുപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസ് ഓർ ട്രേസ് എലമെൻറ്റ്സ് എന്ന് പറയും, അതും വളരെ ആവശ്യമുള്ളതാണ്, പക്ഷേ അളവ് വളരെ ചെറിയ ഇതിലാണ് അതിൻ്റെ ആവശ്യം. അപ്പം മാക്രോ ന്യൂട്രിയൻസ് ഏതൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ NPK എന്ന് നമുക്ക് ബേസിക്കായിട്ട് പറയാം, അതായത് നൈട്രജൻ, ഫോസ്ഫറസ് ആൻഡ് പൊട്ടാഷ്യം. പിന്നെ മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ട്രേസ് എലമെൻറ്റ്സായി കണക്കാക്കാം. അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ അയൺ ആവാം, മാംഗനീസ്, മോളിബ്ഡിനം, സിങ്ക് എന്നീ പറഞ്ഞ അനവധി മെറ്റൽസും മിനറൽസും ഉണ്ട്. അതെല്ലാം വളരെ ചെറിയ അളവിൽ വളരെ അത്യാവശ്യമായതാണ് ചെടികൾക്ക് വേണ്ടി. അപ്പം ഇന്ന് ഇപ്പം എൻ്റെ കയ്യിൽ ഉള്ള കുറച്ച് ഫെർട്ടിലൈസറുകളുണ്ട്, അതേതൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഒരു ബിഗിനറായി നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ ഏത് ഫെർട്ടിലൈസർ വെച്ച് നിങ്ങൾക്ക് തുടങ്ങാം. പിന്നെ ഒരു അഡ്വാൻസ്ഡ് അല്ലെങ്കിൽ പ്രൊഫഷണൽ ലെവൽ അക്വാസ്കേപ്പിംഗിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ട ഫെർട്ടിലൈസറുകൾ ഏതാണോ അതും കാണിക്കാം. അപ്പോൾ ഈ ബിഗിനർ ലെവലിൽ തുടങ്ങുന്നത് തന്നെ മുന്നോട്ടും തുടർന്നുകൊണ്ട് പോകാം, ഒരിക്കലും പാടില്ലെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ ചിലർ പറയും ഇപ്പം ഒരു കമ്പനി ഫെർട്ടിലൈസർ കേൾക്കുകയാണെങ്കിൽ അത് കൊള്ളത്തില്ല, ശരിയാവത്തില്ല, ഞാൻ ഉപയോഗിച്ച് നോക്കി ഒരു ഗുണവുമില്ല, ചെടിയൊക്കെ പോയി എന്നൊക്കെ പറയും. പക്ഷേ അങ്ങനെ ഒരിക്കലും ഒരു കമ്പനിയുടെ ഫെർട്ടിലൈസറെ വിലയിരുത്താൻ ഞാൻ തയ്യാറാവത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഫെർട്ടിലൈസറുകളൊക്കെ മാർക്കറ്റിൽ ഇറങ്ങുന്നത് വെറുതെ ചുമ്മാ എന്തെങ്കിലും കാട്ടിക്കൂട്ടി ഇറക്കുന്നതല്ല, അതിനെ അതിൻ്റേതായ റിസർച്ച് നടത്തി അതിൻ്റെ ഫലം കണ്ടെത്തിയതിന് ശേഷം മാത്രമാണ് ഇത് മാർക്കറ്റിൽ ഇറങ്ങുന്നത്. അപ്പം ഫെർട്ടിലൈസറുകളെ ഡിപ്പെൻഡ് ചെയ്യുന്ന വേറെ കുറേ കാര്യങ്ങളും കൂടെയുണ്ട്. നിങ്ങളുടെ വാട്ടർ ക്വാളിറ്റി, അതായത് ഇപ്പോൾ ചിലർക്ക് ഈ ഫെർട്ടിലൈസർ യൂസ് ചെയ്തിട്ട് ഗുണം കണ്ടില്ല എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ലൈറ്റിൻ്റെ കുഴപ്പമായിരിക്കാം, പിന്നെ രണ്ടാമത് വരാനുള്ള ചാൻസ് എന്ന് പറഞ്ഞാൽ വാട്ടർ പാരാമീറ്റേഴ്സിൻ്റെ കുഴപ്പമായിരിക്കും. ചിലപ്പോൾ ഭയങ്കര ഹാർഡ് വാട്ടർ ആയിരിക്കും. അപ്പോൾ ഹാർഡ് വാട്ടറൊക്കെ ആണെങ്കിൽ അതിനകത്ത് തന്നെ ഓൾറെഡി കുറേ മെറ്റൽസും മിനറൽസും സോൾട്ട്സൊക്കെ കാണും. അപ്പോൾ ആ ഒരു ഇതുമായിട്ടുള്ള റിയാക്ഷൻ മൂലം ചിലപ്പോൾ ഈ ഫെർട്ടിലൈസറുകൾ പ്ലാന്റ്സിന് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല. പ്ലാന്റ്സ് ആകട്ടെ മീനുകളാകട്ടെ, ഇവർ രണ്ടും എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് സോഫ്റ്റ് വാട്ടറാണ്, ഹാർഡ് വാട്ടർ ഒരിക്കലും അല്ല. അതേപോലെ PH 7 അല്ല, ബിലോ 7 ആണ് എപ്പോഴും പ്രിഫർ ചെയ്യുന്നത്. അപ്പം ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. ഇനിയിപ്പം ഓരോ ഫെർട്ടിലൈസർ അല്ലെങ്കിൽ എൻ്റെ കയ്യിലുള്ള ഫെർട്ടിലൈസറുകളെല്ലാം ഇപ്പോൾ ഞാൻ ഇവിടെ നിരത്താം, എന്നിട്ട് നമുക്ക് അതിൽ നിന്ന് ഓരോന്നായി വിവരിക്കാം. ഓക്കെ, ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഈ കാണുന്ന ഇതൊക്കെയാണ് എൻ്റെ കയ്യിലിപ്പോൾ ഉള്ള ഫെർട്ടിലൈസേഴ്സ്. ഇത് മൂന്ന് കമ്പനിയുടെ ഉണ്ട്. ഏറ്റവും മുമ്പിൽ നടക്കിയിരിക്കുന്ന കാണുന്ന അത് ട്രോപ്പിക്ക എന്ന കമ്പനിയുടെയാണ്. പിന്നെ എൻ്റെ ബാക്കിൽ ഇതായി 4 എണ്ണം, ഇത് ADA എന്ന കമ്പനിയുടെ ജാപ്പനീസ്. പിന്നെ അതാ ഈ ഇരിക്കുന്നത് മൊത്തം സീക്കം എന്ന് പറയുന്ന കമ്പനിയുടെ ഫെർട്ടിലൈസറുകളാണ്. അപ്പം ഇതിനകത്ത് ബിഗിനർ, ഇൻ്റർമീഡിയറ്റ്, പ്രൊഫഷണൽ എന്ന ലെവലിലേക്ക് അറേഞ്ച് ചെയ്തിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ നിങ്ങൾക്ക് ഇതിലേത് വേണമെങ്കിലും ചൂസ് ചെയ്യാം അക്കോർഡിംഗ് ടു ദ നോളജ്. അപ്പം സിമ്പിളായിട്ട് പറയണതായ ഇതിൽ നിന്ന് തുടങ്ങാം. ട്രോപ്പിക്കയുടെ സ്പെഷ്യലൈസ്ഡ് ന്യൂട്രിഷൻ എന്ന് പറയും. ട്രോപ്പിക്കയ്ക്ക് ഇത് കൂടാതെ വേറൊരു ഫെർട്ടിലൈസറും കൂടെ ഉണ്ട്, അതിനകത്ത് അതിൻ്റെ പേര് പ്രീമിയം ന്യൂട്രിഷൻ എന്നാണ്. അപ്പോൾ ഇത് ഗ്രീൻ കളറാണ്, അതൊരു ഗോൾഡൻ യെല്ലോ കളറിലുള്ളൊരു ഫെർട്ടിലൈസറാണ്. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊരു ഓൾ ഇൻ വൺ ഫെർട്ടിലൈസറാണ്. അതായത് ഇത് ഒരെണ്ണം മതി ഒരു അക്വാറിയത്തിൻ്റെ എല്ലാ ഫെർട്ടിലൈസേഷൻ നീഡ്സിനും വേണ്ടി. അപ്പോൾ ഇതിനകത്തെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ പറയാം, കണ്ടെയ്ൻസ് നൈട്രേറ്റ്, അമോണിയം, ഫോസ്ഫേറ്റ് ആൻഡ് അതർ ന്യൂട്രിയൻസ് റിക്വയർഡ് ടു എൻഷുവർ ഹെൽത്തി പ്ലാന്റ് ഗ്രോത്ത്. അതായത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ പ്രീമിയം ഉണ്ട്, സോറി ഇത് സ്പെഷ്യലൈസ്ഡ് ആണ്, പ്രീമിയം ഉണ്ട്, സ്പെഷ്യലൈസ്ഡ് ഉണ്ട്. അപ്പം പ്രീമിയത്തിന് ഗോൾഡൻ യെല്ലോ കളർ, അതിനകത്തെന്ന് പറഞ്ഞാൽ ഈ അമോണിയം, ഫോസ്ഫേറ്റ് എന്നീ പറഞ്ഞ സാധനങ്ങളൊന്നുമില്ല.
പക്ഷേ ഇതിനകത്ത് അതും ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് അവർ ഈ രണ്ടിൻ്റെയും വ്യത്യാസം പറയുന്നതെന്ന് വെച്ചാൽ, ഒരു ഹെവിലി പ്ലാന്റഡ് ടാങ്ക്, അതായത് നല്ല ഇഷ്ടംപോലെ പ്ലാന്റ്സൊക്കെ വെച്ച് സെറ്റ് ചെയ്തൊരു അക്വേറിയം, എന്നാൽ അതിനകത്ത് മീനുകളുടെ അളവ് കുറവ് എന്നാണെങ്കിൽ ഈ ഫെർട്ടിലൈസറാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. കാരണം ആ മീനുകളുടെ അളവ് കുറയുമ്പോൾ മീനിൻ്റെ വിസർജ്യത്തിലൂടെ ഈ അക്വേറിയത്തിൽ ലഭിക്കുന്ന ഫോസ്ഫേറ്റ്സ്, അമോണിയ എന്നീ കണ്ടൻറ്റുകൾ കുറയും. അപ്പം ആ കുറവ് നികത്താനും കൂടെ വേണ്ടിയാണ് ഇതിനകത്ത് ഈ ഫെർട്ടിലൈസറിൽ അതൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ പ്ലാന്റ്സ് വലുതായിട്ടൊന്നുമില്ല, ആവശ്യത്തിന് മീനുണ്ട് എന്നൊരു അക്വേറിയം ആണെങ്കിൽ അതിന് പ്രീമിയം ന്യൂട്രീഷൻ കൊടുത്താൽ മതി. അതായത് ആ ഗോൾഡൻ യെല്ലോ കളർ, അതിനകത്ത് ഈ പറഞ്ഞ അമോണിയം, ഫോസ്ഫേറ്റും മറ്റേതൊന്നും ആഡ് ചെയ്തിട്ടില്ല, നൈട്രേറ്റും ഇല്ല. ബാക്കി ആവശ്യമുള്ള എല്ലാ എസൻഷ്യൽ മറ്റേ മൈക്രോ മാക്രോ ന്യൂട്രിയൻസ് എല്ലാം അതിലടങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡോസേജിൻ്റെ കാര്യം എന്ന് വെച്ചാൽ, ഇതിനകത്ത് പറയുന്നത് ഒരു പമ്പ്, അതായത് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വരുന്ന 2 ml ആണ്. അപ്പോൾ ഇതിൻ്റെ ഡോസിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, നൂറ് ലിറ്റർ ഉള്ളൊരു ടാങ്കിനാണെങ്കിൽ, അതായത് 100 ലിറ്ററിന് ഇതിന് 5 തവണ പ്രസ് ചെയ്യണം. അതായത് 10 ml 100 ലിറ്റർ, അതായത് 1 ml 10 ലിറ്ററിന് വേണ്ടത്ര ഫെർട്ടിലൈസർ എന്ന കണക്കാണ് ഇതിൻ്റെ ഡോസ്. ഈ ഡോസിനെ ഒരിക്കലും നിങ്ങളൊരു എന്താ ഓൾ ഇൻ ഓൾ ഡോസേജ് റേഷ്യോ ആയിട്ട് കണക്കാക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇതൊരു ബേസ് ലൈൻ റെഫറൻസിന് വേണ്ടിയാണ് എല്ലാ കമ്പനികളും ഈ ഡോസിൻ്റെ അളവ് പറയുന്നത്. അപ്പം നിങ്ങളത് ഈ തുടങ്ങുമ്പം ഈ ഒരു ഇതിൽ വെച്ചിട്ട് വേണം തുടങ്ങാൻ. പക്ഷേ അത് കഴിയുമ്പോൾ നിങ്ങൾ ചെടികളുടെ വളർച്ചയൊക്കെ നോക്കിയിട്ട് ഡോസ് കൂട്ടണോ കുറയ്ക്കണോ എന്നുള്ളത് അത് തീർച്ചയായും നിങ്ങളുടെ ഐഡിയ ഡിപ്പെൻഡ് ചെയ്തിരിക്കും, അതായത് അക്വേറിയത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ട്രോപ്പിക്കയെ പറ്റി നമുക്ക് പറയാനുള്ളത്. ഇനിയിപ്പോൾ അടുത്തത് ADA തൽക്കാലം അവിടെ നിൽക്കട്ടെ. ബാക്കി ഒരു പ്രൊഫഷണൽ ലെവൽ ഒരു അക്വാസ്കേപ്പർ ആണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയത് സീക്കം എന്ന് പറഞ്ഞ റേഞ്ചാണ്. അതായത് ആക്ച്വലി ബിഗിനർ ആകുമ്പം ഇതിൽ തുടങ്ങാൻ ഞാൻ റെക്കമെൻഡ് ചെയ്തില്ല. കാരണം എന്താ വെച്ചാൽ, ഇത് ഇഷ്ടംപോലെയാണ്, അത് സെറ്റ് ഓഫ് ഫെർട്ടിലൈസേഴ്സ് ആണ്. അപ്പോൾ ഇതിനെയൊക്കെ ഞാൻ ഉപയോഗിക്കും, അത് ഡോസിങ്ങും കാര്യങ്ങളൊക്കെ ആദ്യമേ തന്നെ ഒരു ബിഗിനർ ഇതിൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം അന്നേരം ഏതൊക്കെ എത്ര അളവിലാണ് വേണ്ടതെന്നൊന്നും വലിയൊരു ഐഡിയ ആർക്കും കാണത്തില്ല. ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. അപ്പോൾ അതാ ഇതിനകത്ത് കണ്ടത്, ഇത് ഈ ഒരു സൈഡ് ഇരിക്കുന്നത് മൊത്തം ഫ്ലറിഷ്, ഫ്ലറിഷ് ട്രേസ്, ഫ്ലറിഷ് അഡ്വാൻസ് എന്ന് പറഞ്ഞ 3 ഇതാണ്. ആദ്യം ഇത് കേൾക്കുമ്പോൾ തന്നെ ഇതൊക്കെ എന്തിനാണെന്ന് പോലും നമുക്ക് ഭയങ്കര ഡൗട്ട് വരും. പിന്നെ കുറച്ച് കുറച്ച് ഈ ഹോബിയിലേക്ക് പിന്നെയും എന്താ പറയുക, തുടങ്ങിയതിന് ശേഷം മുന്നിട്ടതിന് കുറച്ച് നാൾ കഴിയുമ്പോഴാണ് നമുക്ക് ഓരോന്നിൻ്റെയും കാര്യങ്ങളും എന്തിനാണ് അത് ആഡ് ചെയ്യുന്നത്, ഇതിലെന്തൊക്കെയാണ് ഉള്ളതെന്ന് മനസ്സിലാകുന്നത് അപ്പോഴാണ്. അപ്പോൾ അതാ മാക്രോ ന്യൂട്രിയൻസ് എന്ന് പറഞ്ഞതാണ് ഈ 3 എണ്ണം, അത് ഇവിടെ കാണുന്ന നിൽക്കുന്നത്. അതായത് NPK, നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം ഏറ്റവും ആവശ്യമുള്ളതാണ്, അതായത് അളവ് കൂടുതലായി. അതേപോലെ തന്നെ ഇതിനകത്ത് ഫ്ലറിഷും ട്രേസ്, ട്രേസ് എന്ന് പറഞ്ഞാൽ ട്രേസ് എലമെൻറ്റ്സ് ആണ്. ഈ ഫ്ലറിഷിനകത്തും ഈ പറഞ്ഞ പോലെ മൈക്രോ മാക്രോ എന്നിവ ചേർന്ന് ഒരു കമ്പൈൻഡ് ഫോമിലാണ് വരുന്നത്. പിന്നെ ഈ ട്രേസ് എലമെൻറ്റ്സ് കൂടാതെ പിന്നെ ആവശ്യമായി വരുന്നതാണ് അതിനകത്ത് അയൺ എന്ന് പറയുന്നത്. ഇതും ഇതേപോലെ സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് സീക്കം എന്ന് പറഞ്ഞ കമ്പനി വരുന്നത്. അപ്പം ഡോസേജ് പറയുകയാണെങ്കിൽ ഇതിനകത്ത് ഞാനിപ്പോൾ ഈ അയണിൻ്റെ ഡോസേജ് ഞാൻ വായിക്കാം. അതായത് 1 cap ഫുൾ, ഈ ഒരു അടപ്പ് ഫുൾ എന്ന് പറഞ്ഞാൽ 5 ml ആണ്. ആ 5 ml എന്ന് പറഞ്ഞാൽ 200 ലിറ്റർ വെള്ളം, അല്ലെങ്കിൽ 200 ലിറ്റർ കപ്പാസിറ്റി ഉള്ള ഒരു അക്വേറിയത്തിന് ഇതിൽ ഒരടപ്പ്, അതായത് 5 ml ഒഴിക്കണം. അതേപോലെ ഈ പലതിനും പല ഡോസേജാണ്. അപ്പോൾ ഭയങ്കര കൺഫ്യൂസ്ഡായി പോകും ആൾക്കാർ ഇത് ഇതിൽ തുടങ്ങിക്കഴിഞ്ഞാൽ. പിന്നെ ഇതെല്ലാം കൂടെ കമ്പൈൻ ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് തന്നെ ഈ കമ്പനിയുടെ ഒരു ഡോസിങ് ചാർട്ടുണ്ട്. അതായത് ഒരു ആഴ്ചയിൽ ഇപ്പം മൺഡേ ടു സൺഡേ എന്നൊരു സൈക്കിളാണെങ്കിൽ day 1 എന്ന് പറയുന്നത് മൺഡേ ആണ്. മൺഡേ ഇതിൽ ഏതൊക്കെയാണ് ആഡ് ചെയ്യേണ്ടത്, എത്ര വെച്ച് ആഡ് ചെയ്യണം, ട്യൂസ്ഡേ വെൻസ്ഡേ, അങ്ങനെ 7 ദിവസത്തെ ആ സൈക്കിൾ ഏതൊക്കെ എത്ര അളവിൽ ആഡ് ചെയ്യണം എന്ന് പറഞ്ഞ് ഈ കമ്പനിയിലൊരു ചാർട്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ചാർട്ട് മാത്രമല്ല, ഈ പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് പിന്നെ ടാങ്കിലെ ചെടികളുടെ വളർച്ച എങ്ങനെ ആകുന്നു അല്ലെങ്കിൽ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഇതിൻ്റെ അളവുകളിൽ നിങ്ങൾക്ക് തന്നെ വ്യത്യാസം വരുത്താവുന്നതാണ്. പിന്നെ ഈ സീക്കമിൻ്റെ തന്നെ വേറെ 2 പ്രൊഡക്റ്റും കൂടെ എന്തായാലുണ്ട്. സ്റ്റെബിലിറ്റി എന്ന് പറയും, റെപ്ലിനിഷ് എന്നും പറയും. അതായത് സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് വേറൊന്നുമല്ല, നമ്മൾ പുതിയതായിട്ടൊരു അക്വേറിയം സെറ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് ബാക്ടീരിയൽ സൈക്കിൾ അല്ലെങ്കിൽ ബാക്ടീരിയ, ബെനിഫിഷ്യൽ ബാക്ടീരിയ വളർന്ന് വരാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്.
ഇപ്പോൾ ഒരു ടാങ്ക് സെറ്റ് ചെയ്യുമ്പോൾ ആദ്യത്തെ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ഇത് ആഡ് ചെയ്യണം. അത് കഴിഞ്ഞാൽ ആഴ്ച തോറും ചെയ്യുന്ന വെള്ളം മാറ്റില്ല, അതായത് വാട്ടർ ചേഞ്ചിൽ സമയത്ത് മാത്രം ഇത് ആഡ് ചെയ്താൽ മതി. ഇനി റെപ്ലിനിഷ് എന്ന് പറയുന്ന വേറൊന്നുമല്ല, ഈ പ്രൊഫഷണലായിട്ടുള്ള അക്വാസ്കേപ്പേഴ്സ് കൂടുതലും അവരുടെ അക്വാരിയത്തിൽ യൂസ് ചെയ്യുന്നത് RO വാട്ടർ, അതായത് റിവേഴ്സ് ഓസ്മോസിസ് വാട്ടറാണ്. അപ്പോൾ അതിനകത്തറിയാലോ അതിനകത്ത് TDS എന്നൊക്കെ പറഞ്ഞാൽ, അതായത് ടോട്ടൽ ഡിസോൾവ്ഡ് സോളിഡ്സ് ഭയങ്കര കുറവായിരിക്കും. അപ്പം അതിന് വേണ്ടതായ ഒരു ജനറൽ ഹാർഡ്നെസ് അല്ലെങ്കിൽ കാർബണേറ്റ് ഹാർഡ്നെസ് ഒക്കെ കുറവായിരിക്കും. അപ്പം ഈ ഇത് ആഡ് ചെയ്തിട്ടാണ് RO വാട്ടറിൻ്റെ വാട്ടർ പാരാമീറ്റേഴ്സിനെ അവർക്ക് ആവശ്യമുള്ള, അതായത് അക്വാരിയത്തിൽ ആവശ്യമുള്ള രീതിയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പം ഇത്രയാണ് സീക്കമിനെ പറ്റി പറയാനുള്ളത്. അപ്പം ഇത് എന്തായാലും മനസ്സിലായല്ലോ ഒരു ബിഗിനറിന് പറ്റിയ കാര്യമല്ല, ഒരു അഡ്വാൻസ്ഡ് ലെവൽ അല്ലെങ്കിൽ പ്രൊഫഷണലായിട്ടുള്ള ഒരു അക്വാസ്കേപ്പറിന് പറ്റിയതാണ്. ഇനിയിപ്പോൾ ADA പറ്റി പറയുകയാണെങ്കിൽ, ADA ഈ 4 സെറ്റ് ഓഫ് ഫെർട്ടിലൈസേഴ്സ് ആണുള്ളത്. അതായത് ഒന്ന് ഇത് ഗ്രീൻ ബ്രൈറ്റി K, ഗ്രീൻ ബ്രൈറ്റി മിനറൽ, ഗ്രീൻ ബ്രൈറ്റി അയൺ, ഗ്രീൻ ബ്രൈറ്റി നൈട്രജൻ എന്ന പേരിലുള്ള 4 ഫെർട്ടിലൈസറാണുള്ളത്. അതിനകത്ത് ഈ രണ്ടെണ്ണമാണ് അക്വാരിയത്തിൽ ഏറ്റവും പ്രധാനം, അതായത് പൊട്ടാസ്യവും പിന്നെ മൈക്രോ ന്യൂട്രിയൻസിലെ ട്രേസ് എലമെൻറ്റ്സ് എന്ന് പറയുന്ന ഗ്രീൻ ബ്രൈറ്റി മിനറൽസും. ഇത് രണ്ടും ആദ്യഘട്ടത്തിൽ അധികം ആവശ്യം വരുന്നില്ല. കാരണം എന്താ വെച്ചാൽ, നിങ്ങൾ അക്വാരിയം സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ അക്വാസോയിൽ ആമസോണിയ, അതായത് അതായി യൂസ് ചെയ്തിരിക്കുന്നതെങ്കിൽ അതിൽ നിന്ന് തന്നെ ആവശ്യത്തിനുള്ള നൈട്രജൻ ഈ പറഞ്ഞ ചെടികൾക്ക് ലഭിക്കും, അല്ലെങ്കിൽ വെള്ളത്തിൽ ലഭിക്കും. പിന്നെ അയണും ഇതുതന്നെ, ഏറ്റവും ആദ്യം വളരെ അത്ര അത്യാവശ്യമുള്ളൊരു ഇതല്ല, കാരണം അയണും ഒരു എന്താണ് മൈക്രോ ന്യൂട്രിയൻ്റ്, അല്ലെങ്കിൽ ട്രേസ് എലമെൻറ്റ് എന്ന വിഭാഗത്തിൽ പെടുന്ന ന്യൂട്രിയൻ്റാണ്. അപ്പം ബാക്കി ഇതിലുള്ള കാരണം നമ്മൾ ഇതിനകത്ത് അടിയുന്ന പൊട്ടാസ്യവും ട്രേസ് എലമെൻറ്റ്സും മാത്രമായിട്ടാണ് നമ്മളൊരു അക്വാരിയം സെറ്റ് ചെയ്യുമ്പോൾ. ഞാൻ എൻ്റെ അക്വാരിയം സെറ്റ് ചെയ്തപ്പോൾ ആദ്യം ഞാൻ ഈ ഫെർട്ടിലൈസറുകളാണ് യൂസ് ചെയ്തത്. അതിനകത്ത് ഏറ്റവും ആദ്യം ഇത് മാത്രമാണ് യൂസ് ചെയ്തത്. പിന്നെ അതിനുശേഷം ആവശ്യം അനുസരിച്ചാണ് ഇതിൻ്റെ ഡോസിങ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ADA ഈ ഫെർട്ടിലൈസറിൻ്റെ ഒരു ബേസ് ലൈൻ ജനറൽ ഐഡിയ ഓഫ് ഡോസിങ് എന്ന് പറഞ്ഞാൽ, ഒരു പുഷ്, അതായത് ഈ ഒരു ഫെർട്ടിലൈസർ ഒന്ന് പുഷ് ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് വരുന്നത് കറക്റ്റ് 1 ml ആണ്. ആ 1 ml 20 ലിറ്റർ വെള്ളത്തിലേക്ക് ആവശ്യമുള്ള ന്യൂട്രിയൻസ് സപ്ലൈ ചെയ്യും. അപ്പം അതും ഇത് ഈ പറഞ്ഞ പോലെ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബേസ് ലൈൻ ഡോസിങ് ഒരു ഐഡിയയ്ക്ക് വേണ്ടിയാണ്. പിന്നെ ആവശ്യം അനുസരണം നിങ്ങൾ അത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യണം ചെടികളുടെ വളർച്ച അനുസരിച്ച്. അപ്പോൾ പിന്നെ അത് കൂടാതെ വേറെ ചെറിയ ഇതും കൂടെ ഉണ്ട് ഈ ADA തന്നെ. അതിന് ഈ ലിക്വിഡ് അഡിറ്റീവ്സ് എന്ന് പറയും. അത് എന്തൊക്കെയാണെന്ന് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഈ 4 ഫെർട്ടിലൈസർ കൂടാതെ ഈ കാണുന്നതാണ് ലിക്വിഡ് അഡിറ്റീവ്സ് എന്ന് പറയുന്നത്. അതായത് ഈ കുപ്പിയുടെ സൈസ് നോക്കിയിട്ട് ഒന്നും വിചാരിക്കേണ്ട. അതായത് ഇത് ഗ്രീൻ ഗെയിൻ എന്ന് പറയും, ഇത് ECA+, ഗ്രീൻ ബാക്ടർ പ്ലസ്, ഫൈറ്റോൺ ജിറ്റ് പ്ലസ് എന്നാണ് പറയുന്നത്. അപ്പം ഇത് പഴയ മോഡലാണ് ഈ ഒരു ലിക്വിഡ് അഡിറ്റീവ്സിൻ്റെ. അതായത് ഇപ്പോൾ പുതിയത് ഇതുപോലത്തെ തന്നെ ഒരു ബോട്ടിലാണ് വരുന്നത്, ഗ്രീൻ ഗെയിൻ പ്ലസ് എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാൽ, നമ്മൾ പ്ലാന്റ്സൊക്കെ അത്യാവശ്യം നല്ലോണം വളർന്നു കഴിയുമ്പോൾ ട്രിം ചെയ്യത്തല്ലേ, ട്രിം ചെയ്ത് കഴിയുമ്പോൾ പിന്നെ അതിൻ്റെ വളർച്ച മുരടിച്ചു പോകാതിരിക്കാനും, പിന്നെ വളരുന്ന, അതായത് പുതിയ ആ ഒരു മുറിച്ച ഭാഗത്തുനിന്ന് പുതിയതായിട്ട് വളരുന്ന ആ തണ്ടിന് നല്ല രീതിയിലൊരു ഗ്രോത്ത് കിട്ടാനും വേണ്ടി ആഡ് ചെയ്യുന്നതാണ് ഗ്രീൻ ഗെയിൻ എന്ന് പറയുന്നത്. ECA+ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫുൾ ഫോം ECA എന്ന് പറഞ്ഞാൽ എസൻഷ്യൽ കോംപ്ലക്സ് ആസിഡാണ്. അതായത് ചെടികൾക്ക് വളരെ അത്യാവശ്യമായ ചില ആസിഡുകൾ ഇതിലടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ എലമെൻ്റൽ ഫോം ഓഫ് അയൺ, അതും ഈ ഒരു ലിക്വിഡ് അഡിറ്റീവ് സപ്ലൈ ചെയ്യും. ഗ്രീൻ ബാക്ടർ പ്ലസ് എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ ഈ അക്വാരിയത്തിലെ ഫിൽട്ടറിലൊക്കെ വളരുന്ന ബയോമീഡിയയിൽ വളരുന്ന ബാക്ടീരിയ, ബെനിഫിഷ്യൽ ബാക്ടീരിയയ്ക്ക് വേണ്ടിയാണ് ഇത് ആഡ് ചെയ്യുന്നത്. അപ്പം അവരുടെ നല്ല ഗ്രോത്ത് സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടി ഇത് നമ്മൾ ആഡ് ചെയ്യും. പിന്നെ ഇത് ആഡ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് നമ്മൾ പകൽ ആഡ് ചെയ്യത്തില്ല. അക്വാരിയത്തിന് ലൈറ്റ് ഓഫ് ചെയ്തതിന് ശേഷം രാത്രിയിൽ മാത്രമാണ് ഇത് ആഡ് ചെയ്യാറുള്ളത്. അങ്ങനെയാണ് കമ്പനിയുടെ റെക്കമെൻഡേഷൻ. പിന്നെ ഇത് ഫൈറ്റോൺ ജിറ്റ് പ്ലസ്, അതായത് ഫൈറ്റോൺ ജിറ്റ് എന്ന് പറഞ്ഞാൽ പ്രതിരോധശേഷി, ചെടികളുടെ പ്രതിരോധശേഷി നല്ല രീതിയിൽ നിലനിർത്താൻ വേണ്ടിയും പായൽ വരാതിരിക്കാനും ഒക്കെയുള്ള രീതിയിലുള്ളൊരു ഇത് കെമിക്കൽ അല്ലെങ്കിൽ ഒരു ലിക്വിഡ് അഡിറ്റീവ് ആണ് ഇത്. ഇതും നാച്ചുറലി എക്സ്ട്രാക്റ്റഡ് ആണ്, അത് ചെടികളിൽ നിന്ന് തന്നെ എക്സ്ട്രാക്ട് ചെയ്തെടുത്ത് ഈ ഒരു ഫോമിലാക്കിയിരിക്കുകയാണ് ഇത്.
അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഡോസിങ് എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇത് പഴയ ഇത് ഗ്രീൻ ഗെയിൻ അല്ലെങ്കിൽ ഈ പഴയ പ്രോഡക്റ്റ് ലൈൻ വന്നതിൽ ഡോസിങ് എന്ന് പറഞ്ഞാൽ ഒരു ഡ്രോപ്പ് 10 ലിറ്ററിന് എന്താണ് സമമായ ഡോസിങ് ആയിരുന്നു. എന്നാൽ ഈ ഒരു ഇത് വന്നതോടെ ഒന്നുകൂടെ കോൺസെൻട്രേറ്റ് ആയി പ്ലസ് എന്ന് പറഞ്ഞു. അതായത് ഇപ്പോൾ ഗ്രീൻ ഗെയിൻ പ്ലസ് ആണെങ്കിൽ, ഈ പറഞ്ഞ പോലെ ഫൈറ്റോൺജിറ്റ് പ്ലസ് ആണെങ്കിലും, ഇതിൻ്റെ ഡോസിങ് എന്ന് പറഞ്ഞാൽ ഒരു ഡ്രോപ്പ് എന്ന് പറഞ്ഞാൽ 20 ലിറ്റർ വെള്ളത്തിന് ആവശ്യമായൊരു ഡോസിങ് ആണ് ഈ പറയുന്നത്. അപ്പം നിങ്ങൾ ട്രോപ്പിക്കയിൽ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ അത്രയും നല്ലത്. എന്താണെന്ന് വെച്ചാൽ അവരൊറ്റ ഓൾ ഇൻ വൺ ഫെർട്ടിലൈസർ കൊണ്ട് തന്നെ നിങ്ങൾക്ക് അക്വാരിയത്തിനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് കൊണ്ടുപോകാം. പക്ഷേ ഞാൻ ഇപ്പോൾ ഇവിടെ റെക്കമെൻഡ് ചെയ്യുന്ന ഐഡിയയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിനകത്ത് കണ്ട ഇപ്പോൾ ഈ പറഞ്ഞ എല്ലാം തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഡോസിങ്ങിൽ അത്ര കൺഫ്യൂഷൻ ഇല്ല, നമുക്ക് ഡെയിലി ആഡ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഈ സാധനങ്ങൾ, ഈ പറഞ്ഞ ലിക്വിഡ് അഡിറ്റീവ്സും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ചെടികൾക്ക് ആവശ്യത്തിനായി വേണ്ട ന്യൂട്രിയൻസ് കിട്ടുന്നത് മാത്രമല്ല പ്രതിരോധ ശേഷിക്കും നല്ലതാണ്. അതായത് പായലൊക്കെ വരാതിരിക്കാൻ വേണ്ടി. പിന്നെ അതുകൂടാതെ ADA വേറൊരു ലൈൻ ഓഫ് പ്രോഡക്റ്റ് ഉണ്ട്, അത് ഈ പറഞ്ഞതാ ഈ ഇരിക്കുന്നതാണ്. അതായത് അയൺ ബോട്ടം എന്ന് പറയും. ഇതുപോലെ വേറൊരു പ്രോഡക്റ്റും ഉണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ല, മൾട്ടി ബോട്ടം എന്ന് പറയും. അപ്പം ഇതെന്ന് പറഞ്ഞാൽ എന്താണ്, റൂട്ട് സ്റ്റിക്സ് എന്നൊക്കെ നമുക്ക് വിളിക്കാം. അതായത് വേറെ ഈ കമ്പനികൾ, ട്രോപ്പിക്ക ആവട്ടെ, APA ആവട്ടെ, സീക്കം ആവട്ടെ, അവരുടെ എല്ലാം ഇപ്പോൾ സീക്കം ഫ്ലറിഷ് ടാബ്സ് എന്ന് പറഞ്ഞ ടാബ്ലറ്റ് വരുന്നുണ്ട്, ട്രോപ്പിക്ക ന്യൂട്രിഷൻ ക്യാപ്സ്യൂൾ എന്ന് പറഞ്ഞ ക്യാപ്സ്യൂൾ വരുന്നുണ്ട്, പിന്നെ APA റൂട്ട് ടാബ്സ് എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അതുപോലെ തന്നെയാണ്. അതായത് ഒരു ചെറിയൊരു സ്റ്റിക്ക് പോലെ ഇരിക്കും. ഇതിനെ നമ്മൾ ചെടിയുടെ ഇത്, അതായത് സബ്സ്ട്രേറ്റിലോട്ട്, സബ്സ്ട്രേറ്റിനുള്ളിലോട്ട് തള്ളി വെക്കേണ്ട ഒരു സ്റ്റിക്കാണ്. അപ്പം ഇത് എന്ന് പറഞ്ഞാൽ അയൺ ബോട്ടം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ചെടികൾക്ക് ആവശ്യമായ അയൺ സപ്ലിമെൻറ്റിന് വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഡോസിങ് എന്ന് പറഞ്ഞാൽ ഒരു 15 സെൻറ്റിമീറ്റർ സ്ക്വയർ ഏരിയയിൽ ഇത് ഒരെണ്ണം മതി. എന്നാൽ എപ്പോഴൊക്കെ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 6 മാസത്തിലൊരിക്കൽ ഇത് പറഞ്ഞു വെച്ച് കൊടുത്താൽ മതി. ചെടികൾക്ക് വളർച്ചയ്ക്ക് അധികം കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല, നല്ല രീതിയിൽ വളരും. അപ്പം ഫെർട്ടിലൈസറെ പറ്റി ഇനി മൊത്തത്തിൽ പറയുവാണെങ്കിൽ, ഒന്നാമത്തെ കാര്യം നിങ്ങൾ നോക്കേണ്ടത് എപ്പോഴും നിങ്ങളുടെ ബഡ്ജറ്റാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഒരുമിച്ച് മേടിക്കുമ്പോഴേക്കും അത്യാവശ്യം നല്ലൊരു തുക തന്നെ ആകും. എന്നാൽ ട്രോപ്പിക്ക വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒറ്റ ബോട്ടിലിൽ എല്ലാ ഫെർട്ടിലൈസറും ഉള്ളതായാണ് അവർ റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ അത് യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല, അത് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. എന്നാൽ ഇത് ഞാൻ ഉപയോഗിച്ചതാണ്, ഉപയോഗിച്ച് എനിക്ക് ഫലം കിട്ടിയതുമാണ്. അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് എനിക്ക് നിങ്ങളോട് റെക്കമെൻഡ് ചെയ്യാം. സീക്കം ഞാനിപ്പോൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല, കാരണം ഈ എപ്പിസോഡ് ബിഗിനേഴ്സിന് വേണ്ടി മാത്രമാണ്. അപ്പം ഒരു അഡ്വാൻസ് ലെവൽ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സീക്കമിലോട്ട് മാറാം, അല്ലെങ്കിൽ വേറെ ഇഷ്ടംപോലെ കമ്പനികളുടെ ഉണ്ട്, അത് നിങ്ങൾക്ക് ഏത് വേണോ നിങ്ങളുടെ ആവശ്യം അനുസരിച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് അത് നിങ്ങൾക്ക് മേടിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതൊന്നും അല്ലാതെ ചെറിയൊരു സിമ്പിൾ മെത്തേഡ് എന്നെല്ലാവരും പറയുന്നൊരു ലെവൽ ടൈപ്പ് ഓഫ് ഡോസിങ് ഉണ്ട്. അതായത് ഈ ഫെർട്ടിലൈസർ കമ്പനികളുടെ ഒന്നും തന്നെ വേണ്ട, അല്ലാതെ തന്നെ എളുപ്പത്തിൽ ഡോസ് ചെയ്യാൻ പറ്റിയൊരിതുണ്ട്. അതിൻ്റെ പേരാണ് എസ്റ്റിമേറ്റീവ് ഇൻഡെക്സ് ഡോസിങ് എന്ന് പറഞ്ഞത്. ഈ ഒരു മെത്തേഡ് കണ്ടുപിടിച്ചത് വളരെ എന്താണ് പ്രശസ്തനായ ഒരു അമേരിക്കൻ ഹോബിയിസ്റ്റാണ്. അയാളുടെ പേര് ടോം ബാർ എന്നാണ്. അയാൾക്ക് സ്വന്തമായി അയാളുടെ ഒരു ബ്ലോഗിംഗ് വെബ്സൈറ്റൊക്കെ ഉണ്ട്. അതിനകത്ത് ഈ എസ്റ്റിമേറ്റീവ് ഇൻഡെക്സ് എന്ന് പറഞ്ഞ ഡോസിങ്ങിനെ പറ്റി വളരെ ഒരു വ്യക്തമായി എടുത്ത് പറയുന്നുണ്ട്. എന്നാൽ ആ ഒരു മെത്തേഡ് നോക്കിക്കഴിഞ്ഞാൽ അതിന് ഇങ്ങനത്തെ ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സിൻ്റെ ആവശ്യമില്ല. നമുക്ക് മാർക്കറ്റിൽ അതിന് വേണ്ടിയുള്ളത് സോൾട്ടുകളായിട്ട്, അതായത് പൊടികളായിട്ട് പാക്കറ്റുകളിൽ കിട്ടും. നമ്മൾ അതിനെ അതിൻ്റെ അളവിന് അനുസരിച്ച് വെള്ളത്തിൽ കലക്കി അക്വാറിയത്തിലോട്ട് ഡോസ് ചെയ്താൽ മതി. അപ്പം ആ ഇതിനെപ്പറ്റി കുറച്ചുകൂടെ എക്സ്പ്ലെയിൻഡ് ആയിട്ട് ഞാനിപ്പോൾ പറഞ്ഞുതരാം. അപ്പം എസ്റ്റിമേറ്റീവ് ഇൻഡെക്സ് മെത്തേഡ് ഓഫ് ഡോസിങ് എന്ന് പറഞ്ഞാൽ, അതിനകത്ത് ഇപ്പോൾ ഒരാഴ്ചയിൽ നമ്മളൊരു 7 ഡേയ്സ് ആണ് നമ്മുടെ ഒരു വാട്ടർ ചേഞ്ച് സൈക്കിൾ എന്ന് നമ്മൾ വെച്ചു. അപ്പോൾ അതിനകത്ത് ആദ്യത്തെ 3 ദിവസം കൊണ്ട് തന്നെ നമ്മൾ ചെടികൾക്ക് ആവശ്യമുള്ള എല്ലാ ഫെർട്ടിലൈസറുകളും എക്സസ് ആയിട്ട് ഡോസ് ചെയ്യും. അങ്ങനെ വരുമ്പം സംഭവിക്കുന്നത് എന്താണ്, ആദ്യത്തെ 3 ദിവസം കൊണ്ട് തന്നെ എല്ലാ ഫെർട്ടിലൈസറും നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞു. എന്നാൽ ബാക്കി വരുന്ന ദിവസങ്ങളിലേക്ക് ഫെർട്ടിലൈസർ ആവശ്യത്തിനധികമോ അല്ലെങ്കിൽ ആവശ്യത്തിനോ ഉണ്ടാവും. ഒരു എപ്പോൾ നോക്കിയാലും ഒരു ഫെർട്ടിലൈസറിൻ്റെ ഒരു കുറവ് അവിടെ സംഭവിക്കുന്നില്ല. എന്നാൽ ഈ ഡോസിങ്ങിനോടൊപ്പം തന്നെ
ഏഴാം ദിവസം നമ്മൾ വാട്ടർ ചേഞ്ച് ഉണ്ടല്ലോ, അന്നേരം ഒരു 50% വാട്ടർ ചേഞ്ച് ചെയ്യും. അപ്പോൾ ആ 50% വാട്ടർ ചേഞ്ചിലൂടെ എക്സസ് ആയിട്ടുള്ള എന്ത് ഫെർട്ടിലൈസർ ഉണ്ടോ, അതായത് പായലുണ്ടാകാൻ ഇതിനുള്ള കാരണമായ ഫെർട്ടിലൈസർ, നമ്മൾ ആ 7th day 50% വാട്ടർ ചേഞ്ചിലൂടെ എലിമിനേറ്റ് ചെയ്യും. വീണ്ടും ആ 7th day കഴിഞ്ഞ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്ന 1, 2, 3 എന്ന് പറയുന്ന ആ ദിവസങ്ങളിൽ വീണ്ടും ഇതേപോലെ ഡോസിങ് എക്സസ് ആയിട്ട് ഡോസ് ചെയ്യുക. അത് ഭയങ്കര ചീപ്പായിട്ടുള്ളൊരു ഓപ്ഷൻ ആണെന്നാണ് എല്ലാവരും ക്ലെയിം ചെയ്യുന്നത്. അപ്പം അതിനെപ്പറ്റി ഞാൻ തീർച്ചയായിട്ടും ഒന്ന് പഠിച്ചെടുത്തു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ് മാറി അതിലേക്ക് വരും. പിന്നെ ഇപ്പം ഈ ലിക്വിഡ് ഫെർട്ടിലൈസറിൽ നിന്നും ഒരു മാറ്റം വരാൻ ഒരു സമയമായി എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇപ്പോൾ ഇത്രയും കാണിച്ചില്ല, ഇത്രയും എമൗണ്ട് ഓഫ് അല്ലെങ്കിൽ ഇത്രയും ടൈപ്പ് ഓഫ് ഫെർട്ടിലൈസേഴ്സ് പ്രോഡക്റ്റ് ഇങ്ങനെ മാർക്കറ്റിൽ ഇറങ്ങുമ്പം ഈ പറഞ്ഞ ഡെയിലി ഡോസിങ് എന്നൊക്കെ പറയുന്നത് ഇപ്പം അത്യാവശ്യം ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എല്ലാ ദിവസവും അക്വേറിയത്തിൻ്റെ ഇങ്ങനെ ഡോസിങ് അളവൊക്കെ നോക്കിയെടുത്ത് ചെയ്യുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇപ്പോൾ ചില കമ്പനികൾ, ഇപ്പോൾ ഈ ADA തന്നെ ഈ റൂട്ട് സ്റ്റിക്സ് അല്ലെങ്കിൽ ഈ അയൺ ബോട്ടം എന്ന് പറയുന്ന പോലെ ചില കമ്പനികൾ ഇതേപോലെ തന്നെ സ്റ്റിക്സ്, അതായത് ബാക്കിയുള്ള ഈ ലിക്വിഡ് ഫെർട്ടിലൈസർ ഇതിന് പകരം അതിനെയൊക്കെ ഇങ്ങനൊരു സ്റ്റിക്കുകളാക്കി മാറ്റി മാർക്കറ്റിൽ ഇറക്കി തുടങ്ങി എന്നൊരു അറിവ് ലഭിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ നമ്മൾ ആ സബ്സ്ട്രേറ്റിനകത്തോട്ട് തള്ളി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളീ പറഞ്ഞൊരു ഡെയിലി ഡോസിങ് എന്നൊരു ആവശ്യം പിന്നെ വരുന്നില്ല. ചിലപ്പോൾ ആഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ 15 ദിവസത്തിലൊരിക്കൽ അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ എന്നൊക്കെയായി മാറാനൊരു സാധ്യതയുണ്ട്. കാരണം അത് ഈ ഒരു ഇപ്പം ഇത് നമ്മൾ സബ്സ്ട്രേറ്റിലോട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അത് ഉടനെ തന്നെ അലിത്ത് എല്ലാ ന്യൂട്രിയൻസും വെള്ളത്തിലേക്ക് പ്രൊവൈഡ് ചെയ്യുന്നില്ല. അത് സമയമനുസരിച്ച്, അതായത് ഒരു ഡിലേഡ് റിലീസ് സിസ്റ്റമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സംവിധാനം ഇനി ഈ അക്വേറിയം ഹോബിയിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും അത് ഭയങ്കര ഉപയോഗകരമായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. അങ്ങനെയുള്ള എന്താ പറയുക, ഒരു ഫെർട്ടിലൈസർ ഡോസിങ് സിസ്റ്റം ഈ ലിക്വിഡ് ഫെർട്ടിലൈസർ മാറി ഈ റൂട്ട് സ്റ്റിക്സ് റൂട്ട് ടാപ്സ് എന്ന രീതിയിലുള്ളതിലേക്ക് ഇനി മാറുകയാണെങ്കിൽ അത് വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഫെർട്ടിലൈസറുകളെ പറ്റി പറയാനുള്ള ഇത്രമായിരുന്നു. എല്ലാവർക്കും അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലായി എന്ന് തോന്നുന്നു. വീണ്ടും അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ ബൈ ബൈ.